ഹായ്, ഗുഡ് മോർണിംഗ് എവരി വൺ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഈ ഓഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഡെമോ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരുമോ എന്നുള്ളത്. സോ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ എൻ്റെ വണ്ടിയിലുള്ളത് ഒരു സാമ്പിൾ വീഡിയോ ജസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഐ ജസ്റ്റ് പുട്ട് ദിസ് ആഫ്റ്റർ ദിസ്. എന്നിട്ട് എങ്ങനെയാണ് അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ, അല്ലെങ്കിൽ വ്യത്യാസം ഈ ഞാനിപ്പോൾ പ്ലേ ചെയ്യുന്നത് ഇപ്പോൾ ഹൈ എൻഡ് സ്പീക്കറിൽ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും റെക്കോർഡ് ചെയ്തേക്കുന്ന ഒരു നോർമൽ ഐഫോണിൽ റെക്കോർഡ് ചെയ്തേക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഓഡിബിളായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങളുടെ എൻഡിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ലെറ്റ് മീ നോ. താങ്ക് യു. When I was young, I'd listen to the radio, waiting for my favorite songs. When they played, I'd sing along. It made me smile. Those were such happy times, and not so long ago. How I wondered where they'd gone, but they're back again, just like a long lost friend. All the songs I love so well, every sha-la-la-la, every rose still shine. ഇത് ചോദിക്കാനായിട്ടുള്ള കാര്യം വേറെ ഒന്നുമല്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, പക്ഷെ ഞാനിത് ഇടയ്ക്കും തലയ്ക്കും ഓരോ ചെയ്യുന്ന വണ്ടികളുടെ വീഡിയോസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇസ് ഇറ്റ് ഹെൽപ്ഫുൾ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. വെറുതെ ഒരു അനാവശ്യമായിട്ട് ആൾക്കാരുടെ സമയം കളയാൻ താല്പര്യമില്ല. സോ ഇതും കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടോ, നിങ്ങൾക്ക് അത് കേട്ടിട്ട് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. താങ്ക് യു.